ഹലോ ഫ്രണ്ട്സ്, ഹാദിസ് ആർട്ടിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരച്ച ചിത്രങ്ങളൊക്കെ ഞങ്ങളുടെ യൂട്യൂബ് ഫ്രണ്ട്സിന് എത്തിച്ചു കൊടുക്കാം. പക്ഷെങ്കിൽ എങ്ങനെ എത്തിക്കും? ബസ്സും കാര്യങ്ങളൊന്നും ഓടുന്നില്ല, ഫുള്ള് ലോക്ക്ഡൗൺ ആണ്. അപ്പോൾ ഒരൈഡിയ, വലിയൊരു തോണി ഉണ്ടാക്കി ആ തോണിയിൽ അങ്ങോട്ട് കയറ്റി വിടാം. ഇതാ ഞാൻ കണ്ടോ, ന്യൂ ജനറേഷൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഓൾഡ് ജനറേഷൻ ഇതെല്ലാം ഉണ്ടാക്കി പഠിക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ തോണിയിൽ എല്ലാ ചിത്രങ്ങളും കയറ്റി നിറച്ച് പുഴയിലോട്ട് അങ്ങടെ എല്ലാ യൂട്യൂബ് ഫ്രണ്ട്സിനും എത്തിച്ചു കൊടുക്കാം. പക്ഷേ ഈ ഒരു കുഞ്ഞു തോണിയിൽ ഒന്നും കൊള്ളൂല എന്നറിയാം. അപ്പോൾ ഇതുപോലത്തെ പേപ്പർ വെച്ച് ഇതുപോലത്തെ ഒരു വലിയ തോണി ഉണ്ടാക്കി നോക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ. എന്നാൽ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ന്യൂസ് പേപ്പർ കൊണ്ടുള്ള തോണി നമ്മൾ റെഡി ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് ഒടിഞ്ഞു കുത്തി നിൽക്കുന്നത് കൊണ്ട് കുറച്ച് കാർബോർഡും കൂടി ആഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു തോണി കിട്ടില്ല പോലത്തെ തോണി ആക്കിയിട്ട് അപ്പം ഗൈസ് നമുക്ക് നമ്മൾ ആനത്തോണി വെള്ളത്തിൽ ഒഴുക്കി വിടാം. അങ്ങോട്ട് കമോൺ ഗൈസ്. അപ്പൊ ഗൈസ് നമ്മളിതാ നമ്മളെ സംഭവം ഇറക്കാൻ പോകുന്നതാണ്. പിടിച്ച കൈ പിടിച്ച കോട. അയ്യോ നോക്കട്ടെ, ഫോണ് പോയാ ഗൈസ്, സ്വിച്ച് ഓൺ ആക്കി ഇങ്ങോട്ട് പോകും. എൻ്റെ മോനെ വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് പോയിട്ടില്ല. കാണണ്ട, ആ ചെക്കന് തോണി കയറാൻ ആഗ്രഹം പോലും പിള്ളേർക്ക്. പിടിക്കടാ, തോണി പിടിക്കടാ, തോണി എടുക്കണം. എടാ അർച്ചിന് തോണി കയറാൻ പോലെ തോണി പിടിക്കടാ, എല്ലാം തോണി പിടിക്കടാ. എടാ ഇങ്ങനെ തോണി പിടി. അർച്ചിൻ്റെ അമ്മ തോണിയിൽ കയ്യും കാലും റെഡി. നനയാത്ത ചെക്കനൊക്കെ ഓക്കെ അല്ലേ? നല്ല എടുക്കും. പിള്ളേരാക്കിയായി ആ ചേരുന്ന പിള്ളേരാക്കിയതാ.
അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.